ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ യൂട്യൂബ് ചാനൽ ചിപ്പൂസ് റെസിപ്പീസ്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് സോയാബീൻ്റെ ഫ്രൈയുമായിട്ടാണ്. അതിനായിട്ട് 1.5 കപ്പ് സോയാബീനാണ് ഞാൻ എടുക്കുന്നത്. എന്നിട്ട് ഇത് നല്ല ചൂട് വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ട് അരമണിക്കൂർ ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇപ്പം അരമണിക്കൂറായിട്ടുണ്ട്. ഇനി നമ്മൾ തുറന്ന് നോക്കാം. എന്നിട്ട് നമുക്കിത് ഒരു 3-4 തവണ മാക്സിമം ഒന്ന് കഴുകിയെടുക്കുക. അപ്പം നമ്മൾ എല്ലാം കഴുകി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേറൊരു ബൗളിലേക്ക് ഇത് നന്നായിട്ട് പിഴിഞ്ഞ് കൊടുക്കുക. മുഴുവനായിട്ട് പിഴിഞ്ഞെടുത്ത് കൊടുക്കുക. അപ്പം നമ്മൾ മുഴുവനായിട്ട് പിഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് നേരത്തെ എടുത്ത ആ ഒരു പാത്രത്തിലോട്ടേക്ക് തന്നെ മാറ്റി കൊടുക്കുക. ഇതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. പിന്നെ 2 സ്പൂണ് കാശ്മീരി ചില്ലി പൗഡർ, 1/2 സ്പൂൺ കുരുമുളക് പൊടി, 1/2 സ്പൂൺ ജീരകപ്പൊടി, പിന്നെ 1/4 സ്പൂൺ ഗരം മസാല, 1 സ്പൂൺ കോൺഫ്ലോർ, ആവശ്യത്തിന് ഉപ്പ്. ഇനി ഇതെല്ലാം ചേർത്തിട്ട് നന്നായിട്ട് ഒന്ന് ഇതുപോലെ മിക്സ് ചെയ്തെടുക്കുക. അപ്പം നമ്മൾ എല്ലാം നന്നായിട്ട് ഇതുപോലെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതവിടെ അടച്ച് വയ്ക്കാം. എന്നിട്ട് നമുക്ക് ഫ്ലെയിം ഓണാക്കിയിട്ട് അതിലേക്ക് ഫ്രൈ പാൻ വെച്ച് കൊടുക്കാം. എന്നിട്ട് 4 സ്പൂണ് എണ്ണ ചേർത്ത് കൊടുക്കാം. ഇനി നമ്മുടെ സോയാബീൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുക. അപ്പം നമ്മൾ സോയാബീൻ മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിങ്ങനെ എല്ലാം ഇങ്ങനെ വിട്ട് ആക്കി കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ ഇളക്കി കൊടുക്കുക. ഇനി നമുക്ക് ഇത് കോരി മാറ്റാം. ഇനി നമുക്ക് വേറെ ഫ്രൈ പാന് അടുപ്പത്ത് വയ്ക്കാം. അതിലേക്ക് 3 സ്പൂണ് എണ്ണ, എന്നിട്ട് അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കുക. പിന്നെ 2 പച്ചമുളകും ഉള്ളിയും ചേർത്ത് കൊടുക്കാം. 2 ഉള്ളിയും. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒരു മൂടി വെച്ച് നമുക്ക് മൂടി വെക്കാം. അപ്പോൾ ആദ്യം തുറന്നപ്പം ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 തക്കാളി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്ക് അടച്ച് വെക്കാം. ഇനി 2 തണ്ട്
കറിവേപ്പില ചേർത്ത് കൊടുക്കുക. ഇനി 1 സ്പൂണ് കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കുക. 1/4 സ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് ഒന്നൊന്ന് അടച്ചിട്ട് തുറക്കുക. 1 സ്പൂൺ കസൂരി മേത്തി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ ആവശ്യത്തിന് മല്ലിച്ചപ്പും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ ആക്കി വെച്ച സോയാബീൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒന്ന് നന്നായിട്ട് ഇതുപോലെ എല്ലാം കൂടി യോജിപ്പിച്ചെടുക്കുക. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമുക്ക് വേറൊരു പാത്രത്തിലോട്ടേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഈസി ആയിട്ട് തന്നെ നമുക്ക് ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി നമ്മുടെ അടുത്ത വീഡിയോ കാണാം. ബൈ ബൈ.